മോർണിംഗ്. 9ാം സ്റ്റാൻഡേർഡിലെ എല്ലാ കുട്ടികളെയും ഈ കെമിസ്ട്രി ക്ലാസ്സിലേക്ക് വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ കഴിഞ്ഞ വർഷം നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്നും ഒരു ടെസ്റ്റിലായിരുന്നു ഒന്നിച്ചത്. പക്ഷേ ഈ വർഷം തൊട്ട് നിങ്ങൾക്ക് മൂന്നും സെപ്പറേറ്റ് ആണ്. കെമിസ്ട്രിക്ക് തന്നെ 2 പുസ്തകമുണ്ട്. ഒന്നാമത്തെ ടെസ്റ്റിൽ കെമിസ്ട്രിയുടെ 4 ചാപ്റ്റർ, രണ്ടാമത്തെ ടെസ്റ്റിൽ കെമിസ്ട്രിയുടെ 3 ചാപ്റ്റർ, അങ്ങനെ ടോട്ടൽ 7 ചാപ്റ്ററാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടാണ് 10ാം ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കേണ്ടി വരുന്നത്. അപ്പോൾ ആദ്യം മുതൽ തന്നെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു പോരണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ ടെസ്റ്റ് ഉള്ളവരത് എടുക്കുക, നോട്ട്ബുക്കും കൂടെ എടുത്തു വയ്ക്കുക. നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പേര് സ്ട്രക്ചർ ഓഫ് ആറ്റം, മലയാളത്തിൽ ആറ്റത്തിൻ്റെ ഘടന. നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ചാണ് ഓൾ സബ്സ്റ്റൻസസ് അറൗണ്ട് അസ് ആർ മെയ്ഡ് അപ്പ് ഓഫ് മാറ്റർ അല്ലെ? മാറ്റർ എന്ന് പഠിച്ചു. 3 സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ നിങ്ങൾ പഠിച്ചു: സോളിഡ്, ലിക്വിഡ് ആൻഡ് ഗ്യാസ്. ആൻഡ് ഓൾ മാറ്റർ ഈസ് മെയ്ഡ് അപ്പ് ഓഫ് എക്സ്ട്രീംലി വെരി മൈന്യൂട്ട് പാർട്ടിക്കിൾസ് കോൾഡ് മോളിക്യൂൾസ്. ഇതൊക്കെ നിങ്ങൾ 8ാം ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഓൾ മാറ്റർ ഈസ് മെയ്ഡ് അപ്പ് ഓഫ് എക്സ്ട്രീംലി സ്മോൾ അല്ലെ മൈന്യൂട്ട് പാർട്ടിക്കിൾസ് കോൾഡ് മോളിക്യൂൾസ് അല്ലെ തന്മാത്ര. എല്ലാ വസ്തുക്കളും തന്മാത്രകളാൽ നിർമ്മിതമാണ്. ഇപ്പൊ നമ്മളൊരു ചോക്ക് പീസ് എടുക്കുന്നു, അതിനെ മുറിച്ച് വളരെ ചെറിയൊരു പാർട്ടിക്കിളാക്കി, ഒരു കണികയാക്കി അതിനെ മുറിച്ചെടുക്കുക. നമ്മുടെ കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്തത്ര ചെറുതാക്കി നമുക്കതിനെ മാറ്റാം. പക്ഷെ ആ ഒരു ചെറുതാക്കി മാറ്റുമ്പോഴും അത് എന്താണ്, ചോക്കിന്റെ ആ സ്വഭാവങ്ങളെല്ലാം ആ പാർട്ടിക്കിളിൽ കാണും. ഒരു പഞ്ചസാര, ഷുഗറിന്റെ മോളിക്യൂൾ എടുത്തു കഴിഞ്ഞാൽ ഇറ്റ് ഷോസ് ഓൾ ദ പ്രോപ്പർട്ടീസ് ഓഫ് ദാറ്റ് ഷുഗർ. അതാണ് മോളിക്യൂളിന്റെ പ്രത്യേകത. മോളിക്യൂൾ ഷോസ് ഓൾ ദ പ്രോപ്പർട്ടി ഓഫ് ദാറ്റ് സബ്സ്റ്റൻസ്. മനസ്സിലായാലും ഈ മോളിക്യൂൾ ഈസ് മെയ്ഡ് അപ്പ് ഓഫ്, മോളിക്യൂൾ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? എക്സ്ട്രീംലി വെരി മൈന്യൂട്ട് പാർട്ടിക്കിൾസ് കോൾഡ് ആറ്റംസ്. ചുരുക്കത്തിൽ പറഞ്ഞ ഓൾ സബ്സ്റ്റൻസ് ആർ മെയ്ഡ് അപ്പ് ഓഫ് ആറ്റം. ആറ്റത്തിൽ വന്ന് നിൽക്കുകയാണ്. വീണ്ടും ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ ധാരാളം സയന്റിസ്റ്റുകളുടെ പറ്റിയാണ് പഠിക്കുന്നത്. അപ്പൊ സയന്റിസ്റ്റുകൾ അവരുടെ ഒബ്സർവേഷനും അവരുടെ കണ്ടെത്തലുകൾ, എക്സ്പെരിമെന്റ്സും ഒക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആറ്റത്തെ പറ്റി ധാരാളം സയന്റിസ്റ്റുകൾ സ്റ്റഡി നടത്തിയതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില പഠന ഒബ്സർവേഷൻസ് ആണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പറയുന്നത്. ഫസ്റ്റ് ഒന്നാമത്തെന്ന് പറയുന്നത് ജോൺ ഡാൾട്ടൺ ഇസ് എ ഫേമസ് സയന്റിസ്റ്റ്. ഹിസ് അറ്റോമിക് തിയറി, ജോൺ ഡാൾട്ടന്റെ അറ്റോമിക സിദ്ധാന്തം, അതാണ് നമ്മൾ ആദ്യം ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്താണ്? ഫേമസ് സയന്റിസ്റ്റ് ജോൺ ഡാൾട്ടൺ, അറ്റോമിക് തിയറി, ജോൺ ഡാൾട്ടന്റെ അറ്റോമിക സിദ്ധാന്തം. What are the ideas of John Dalton? First one, matter is made up of minute particles called atom. എന്താണ് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞത് തന്നെ. അദ്ദേഹം പറഞ്ഞ എന്താണ്? All matters are made up of very minute particles called atom. എല്ലാ വസ്തുക്കളും ആറ്റങ്ങളാൽ നിർമ്മിതമാണ്. സെക്കൻഡ് പോയിന്റ്, atom cannot be divided during chemical reaction. Atoms cannot be divided during chemical reaction. പിന്നെ ആറ്റത്തെ നമുക്ക് വീണ്ടും ഡിവൈഡ് ചെയ്യാൻ, അല്ലെ വീണ്ടും അതൊന്ന് ചെറുതാക്കാൻ നമുക്കിനി സാധിക്കില്ല. ആറ്റമാണ് ലാസ്റ്റ് പാർട്ടിക്കിൾ, അതിനെ നമുക്ക് വീണ്ടും ചെറുതാക്കാം. ആറ്റം കനോട്ട് ബി ഡിവൈഡഡ് ഇൻടു വെരി സ്മോൾ പാർട്ടിക്കിൾസ് ആൻഡ് ആറ്റം കനോട്ട് ബി ക്രിയേറ്റഡ്, നോട്ട് ഡിസ്ട്രോയിഡ്. ഇതിനെ നമുക്കൊന്ന് ഒരു ആറ്റത്തെ നമുക്കെന്താ പുതിയതായിട്ടൊന്ന് ഉണ്ടാക്കാന്ന് വെച്ചാൽ ഇറ്റ്സ് നോട്ട് പോസിബിൾ. അല്ലെങ്കിൽ ഉള്ള ഒരു ആറ്റത്തെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ, നശിപ്പിക്കുക എന്ന് പറഞ്ഞാലും നടക്കില്ല. അതാണ് ജോൺ ഡാൾട്ടന്റെ സെക്കൻഡ് ഐഡിയാസ്. തേർഡ് വൺ, ആറ്റം ഓഫ് സെയിം എലമെന്റ് ആർ ഐഡന്റിക്കൽ ഇൻ പ്രോപ്പർട്ടീസ്. ആറ്റം ഓഫ് സെയിം എലമെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിഞ്ഞ വർഷം കൊടുക്കുന്നല്ലോ പീരിയോഡിക് ടേബിൾ നമ്മളൊന്ന് പരിചയപ്പെടുത്തും. അതിൽ 118 എലമെന്റ്സിനെയാണ് നമ്മളവിടെ പഠിച്ചത്. അവിടെ ഓരോ എലമെന്റ് നിങ്ങൾക്ക് പരിചയമുള്ള 1-2 എലമെന്റിനെയൊക്കെ ഒന്ന് ഓർത്തേ. ഹൈഡ്രജന്, ഓക്സിജൻ, ഇതൊക്കെ നമുക്ക് പരിചയമുള്ള എലമെന്റ്സ് ആണ് അല്ലെ? ക്ലോറിനൊക്കെ പരിചയമുള്ളതൊക്കെ മനസ്സിലോട്ട് കൊണ്ടുവന്നേ. ആ എലമെന്റ്സ് മലയാളത്തിൽ മൂലകം എന്ന് പറയും. ഒരു ഹൈഡ്രജൻ എലമെന്റിനകത്ത് ഹൈഡ്രജന്റെ ആറ്റങ്ങളുണ്ട്. ഹൈഡ്രജന്റെ ആറ്റം എല്ലാം ഒരുപോലെ അല്ലേ ഇരിക്കുന്നത്? ഓക്സിജൻ എന്ന എലമെന്റിൽ ഓക്സിജന്റെ ആറ്റംസ് ഉണ്ട്. ഓക്സിജൻ മൂലകത്തിൽ ഓക്സിജന്റെ ആറ്റങ്ങളുണ്ട്. അതും സെയിം അല്ലേ? അതാണ് ജോൺ ഡാൾട്ടന്റെ ഐഡിയയിൽ പറയുന്നത്. ആറ്റം ഓഫ് സെയിം എലമെന്റ് ആർ ഐഡന്റിക്കൽ ഇൻ പ്രോപ്പർട്ടി, സൈസ്, ഷേപ്പ്. എല്ലാവരും ഓക്സിജൻ ആറ്റം എല്ലാം ഒരുപോലെ ഇരിക്കുന്നത്, ഹൈഡ്രജൻ ആറ്റം എല്ലാം ഒരുപോലെ. ഏത് ആറ്റം എലമെന്റ് എടുത്തു അല്ലെങ്കിൽ ഓൾ ആറ്റംസ് പ്രസന്റ് ഇൻ ദാറ്റ് എലമെന്റ് സെയിം, ഐഡന്റിക്കൽ ഇൻ പ്രോപ്പർട്ടി, ഷേപ്പ്, സൈസ്. ഇനി ആറ്റം ഓഫ് ഡിഫറെന്റ് എലമെന്റ് എങ്ങനെ ആയിരിക്കും? ആറ്റം ഓഫ് ഡിഫറെന്റ് എലമെന്റ് ഈസ് ഡിഫറെന്റ് ഇൻ ദിയർ പ്രോപ്പർട്ടീസ്.
ഒരു ഹൈഡ്രജന്റെ ആറ്റം പോലല്ല. നമുക്ക് ഹൈഡ്രജൻ എപ്പോഴും പറയണ്ട, ഓക്സിജന്റെ ആറ്റം പോലല്ല. ക്ലോറിൻ എന്ന് പറയാം, ക്ലോറിന്റെ ആറ്റം അതുപോലല്ല. ക്ലോറിന്റെ ആറ്റം പോലെ അല്ല നൈട്രജന്റെ ആറ്റങ്ങൾ. ആറ്റം ഓഫ് ഡിഫറെന്റ് എലമെന്റ് ആർ ഡിഫറെന്റ്. അതാണ് നെക്സ്റ്റ് പോസ്റ്റ്ലേറ്റ്. ക്ലിയർ ആയോ? അടുത്ത നോക്കിക്കേ. അദ്ദേഹം പറഞ്ഞ അടുത്ത എന്താണ്? ആറ്റം ഈസ് ദ സ്മോളസ്റ്റ് പാർട്ടിക്കിൾ ദാറ്റ് ക്യാൻ ടേക്ക് പാർട്ട് ഇൻ എ കെമിക്കൽ റിയാക്ഷൻ. ഒരു കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കുന്നത് ആറ്റമാണെന്നാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്ലേറ്റിൽ പറയുന്നത്. ഒരു റിയാക്ഷൻ, ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത് ആറ്റമാണ്. കാരണം ഇപ്പൊ നമ്മൾ വാട്ടർ ഉണ്ടാകുന്നത് എങ്ങനെ? ഹൈഡ്രജൻ കമ്പൈൻസ് വിത്ത് ഓക്സിജൻ, അത് തമ്മിൽ ചേർന്നിട്ടാണ് എന്തോ ഫോം ചെയ്യുന്നത്? വാട്ടർ ഫോം ചെയ്യുന്നത്. അപ്പൊ അത് ആറ്റങ്ങൾ തമ്മിൽ ചേർന്നിട്ടാണ് ഇത് ഫോം ചെയ്യുന്നത്. ഹൈഡ്രജന്റെ ആറ്റവും ഓക്സിജൻ ആറ്റവും കൂടെ കമ്പൈൻ ചെയ്ത് വാട്ടർ എന്ന മോളിക്യൂൾ തന്മാത്ര ഉണ്ടാകുന്നത്. അതുപോലെ ആറ്റംസ് കമ്പൈൻ ചെയ്തിട്ടാണ് മോളിക്യൂളുകൾ ഉണ്ടാകുന്നത്. മനസ്സിലായോ? അടുത്തത് ഇനി കോമ്പൗണ്ടുകൾ എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് എലമെന്റ്സിന്റെ ആറ്റങ്ങൾ ചേർന്നിട്ട്, ആറ്റം ഓഫ് ഡിഫറെന്റ് എലമെന്റ്സ് കമ്പൈൻ ടു ഫോം കോമ്പൗണ്ട്സ്. അതിനൊരു ഉദാഹരണം കാർബൺ ഡൈ ഓക്സൈഡ് ഇസ് എ കോമ്പൗണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് ഒരു കോമ്പൗണ്ട് ആണ്, ഒരു സംയുക്തമാണ്. മലയാളത്തിൽ നമ്മൾ സംയുക്തം എന്ന് പറയാം. കാർബണിന്റെ ആറ്റംസും ഓക്സിജന്റെ ആറ്റങ്ങളും ഒരു പ്രൊപ്പോർഷനിലാണ് അവർ കമ്പൈൻ ചെയ്യുന്നത്. ചുമ്മാ അങ്ങ് ചേരുമല്ല. കാർബൺ ഓക്സിജനോട് വെറുതെ ചേർന്ന് കാർബൺ ഡൈ ഓക്സൈഡ് അത് സെയിം 2:1 പ്രൊപ്പോർഷനിലാണ് ചെയ്യുന്നത്, കോമ്പൗണ്ട് ഫോം ചെയ്യുന്നത്. അപ്പൊ ഇത്രയുമാണ് ഡാൽട്ടന്റെ പോസ്റ്റ്. നമുക്ക് ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. ഫസ്റ്റ് വൺ എന്താണ്? All matter is made up of. Dalton postulate first one. All matter is made up of very minute particles called atom. Second one very important. Atom is cannot be divided into small particle. Divide ചെയ്യാൻ പറ്റില്ല. Atoms cannot be created or destroyed. ഒരെണ്ണത്തെ നിർമ്മിക്കാൻ നശിപ്പിക്കാൻ സാധിക്കില്ല. തേർഡ് പോയിന്റ് എന്താണ്? Atom of same element. ഒരു എലമെന്റിന്റെ അല്ല, ഐഡന്റിക്കൽ ഇൻ പ്രോപ്പർട്ടീസ്, സൈസ് ആൻഡ് ഷേപ്പ്. The atom of different element atom are different in size properties. The atom is the smallest particle that take part in a chemical reaction. Reaction പങ്കെടുക്കുന്നത് ആറ്റമാണ്. കോമ്പൗണ്ട് ഫോം ചെയ്യുന്നത് എങ്ങനെയാ? ആറ്റംസ് ഓഫ് ഡിഫറെന്റ് എലമെന്റിന്റെ ആറ്റം ചേർന്നിട്ട് സംയുക്തമാകുന്ന ഒരു കോമ്പൗണ്ട് ഫോം ചെയ്താണ് ഡാൽട്ടന്റെ പോസ്റ്റ്ലേറ്റ്. അപ്പോൾ ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ആറ്റം കനോട്ട് ബി ഡിവൈഡഡ്. ആറ്റത്തെ നമുക്കൊന്ന് ഡിവൈഡ് ചെയ്ത് ചെറിയ പാർട്ടിക്കിൾ ആക്കി. മോളിക്യൂൾസ് ക്യാൻ ബി ഡിവൈഡഡ് ഇൻ ടു ആറ്റം, അല്ലേ? ആറ്റത്തെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിനെ ബേസിൽ വീണ്ടും സയന്റിസ്റ്റുകൾ പല പല പഠനങ്ങൾ അവർ നടത്തിയപ്പോഴും അവർ ചില കാര്യം ഇതിന് കോൺട്രഡിക്ടറി ആയിട്ട് ചില കാര്യങ്ങൾ അവർ നോട്ട് ചെയ്തു. ഇതിനെതിരായിട്ടുള്ള ഈ ഒരു അറ്റോമിക് തിയറി എക്സിസ്റ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ ഇതിന് കോൺട്രഡിക്ടറി ആയിട്ട് ചില പോയിന്റ്സ് അവർ കണ്ടു, ഒരു ഒബ്സർവേഷൻസ്. അതിലൊരു ഉദാഹരണം നിങ്ങൾക്ക് കാണാം. വെറുതെ ഒരു ബലൂൺ നമ്മുടെ ഹെയറിലേക്ക്, മുടിയിലേക്ക് കൊണ്ടുവന്നാൽ ബലൂണും മുടിയും തമ്മിൽ അട്രാക്ട് ചെയ്യുമോ, ആകർഷിക്കുമോ? ഹെയർ ബലൂണിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിട്ട്, അട്രാക്റ്റഡ് ആയിട്ട് നമുക്ക് കാണും. വെറുതെ ഒരു ബലൂൺ കൊണ്ടുവച്ചാൽ നമുക്ക് അട്രാക്റ്റഡ് ആകുമോ? ഇല്ല. when it rub with the hair, when a balloon is rub with the hair, balloon attract the hair. അല്ലെങ്കിൽ ബലൂൺ തന്നെ നമുക്ക് ഇങ്ങനെ റബ്ബ് ചെയ്തിട്ട് ഈ നമ്മുടെ ഭിത്തിയിലൊക്കെ വെച്ചാൽ നമ്മുടെ ഒട്ടിയിരിക്കും. നമ്മൾ ഇത് ഓർക്കുന്നു, നിങ്ങൾ കഴിഞ്ഞ വർഷം സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. സ്ഥിതവൈദ്യുതി എന്ന പാഠത്തിൽ അവിടെ നമ്മൾ സ്കെയില് ഹെയറിലൊക്കെ റബ്ബ് ചെയ്ത് ചെറിയ പേപ്പർ പീസിനെയൊക്കെ അട്രാക്ട് ചെയ്തു. അല്ലെങ്കിൽ കോമ്പ് വെച്ച്, ഈ ചീപ്പ് വെച്ച് ഇതായാലും ഹെയറിനെ ഇങ്ങനെ റബ്ബ് ചെയ്ത്, ഹെയറിന് മാത്രമല്ല നമുക്ക് പല നമ്മുടെ ഡെയിലി ലൈഫിൽ ഒത്തിരി സിറ്റുവേഷൻസ് ഉണ്ട്. അതിനാണ് ഒരു അയൺ ചെയ്ത് തുണികളൊക്കെ നമ്മുടെ കൈയുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ രോമങ്ങളൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ട് ഞാനതൊക്കെ അന്ന് പഠിപ്പിച്ചപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധം. അപ്പോൾ ഈ ഒരു എക്സ്പെരിമെന്റിലൂടെ എന്തോ ചില അവർ ചില കാര്യങ്ങൾ കണ്ടെത്തി. ഹൗ ബലൂൺ ഓർ കോമ്പ് അക്വയർ ദ കപ്പാസിറ്റി ടു അട്രാക്ട് അനദർ ഒബ്ജക്റ്റ്. എങ്ങനെയാണ് ബലൂണിനെയും കോമ്പിനെയും ഒക്കെ ഇങ്ങനൊരു കപ്പാസിറ്റി കിട്ടുന്നത് എന്നവര്
നോട്ട് ചെയ്തു. അതുമായിട്ട് അങ്ങനെ ഒരു ഒബ്സർവേഷൻ ആണ്. ഇപ്പോൾ വീണ്ടും ഒരു ഫർദർ സ്റ്റഡീസ് നടത്തി ആറ്റത്തെ പറ്റിയും മോളിക്യൂളിനെ പറ്റി എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഒബ്സർവേഷൻ വരാൻ കാരണം, എങ്ങനെയാണ്. അപ്പൊ ഇത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത് ചാർജ് ഉള്ളപ്പോൾ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയിൽ നമ്മൾ പഠിച്ച ഒരു പോയിന്റ് ആണ് ചാർജ്ഡ് പാർട്ടിക്കിൾ അട്രാക്ട് ചാർജ്ലെസ് പാർട്ടിക്കിൾ. ഒരു ചാർജ്ഡ് പാർട്ടിക്കിൾ എപ്പോഴും ചാർജ് ഇല്ലാത്തവയെ അട്രാക്ട് ചെയ്യും. ഹൗ ദിസ് ഹാപ്പൻ, ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? വെറുതെ നമ്മളൊരു ബലൂണോ ഒരു ചീപ്പോ അല്ലെങ്കിൽ ഒരു സ്കെയിലോ വെറുതെ വെച്ച് കഴിഞ്ഞാൽ അട്രാക്ട് ചെയ്യുന്നു. ഒരു ഒബ്ജക്ട്സ് നിങ്ങൾ ചുറ്റിരിക്കുന്ന ഏതെങ്കിലും ഒബ്ജക്ട്സ് തമ്മിൽ വെറുതെ അട്രാക്ട് ചെയ്യുന്നുണ്ടോ? ആഫ്റ്റർ റബ്ബിംഗ് ഹൗ ദേ അക്വയർ ദിസ് കപ്പാസിറ്റി. അപ്പോൾ വീണ്ടും സ്റ്റഡീസ് പുരോഗമിക്കുകയാണ്. ഒരു ഫേമസ് ആയിട്ടുള്ള മറ്റൊരു സയന്റിസ്റ്റിനെ നമ്മൾ കാണുന്നു, സർ ഹംഫ്രി ഡേവി എന്ന സയന്റിസ്റ്റ്. സർ ഹംഫ്രി ഡേവി, he discovered some elements can be isolated from its compound by passing electricity. എന്താണ് what he discovered? Some elements can be isolated എന്ന് പറഞ്ഞാൽ separated, എവിടെ നിന്ന്? from compounds, അതിന്റെ compounds separate ചെയ്യാം by passing electricity. He conducted many experiments by passing electricity and isolated many elements like sodium, potassium, barium, strontium, etc. അതിന്റെ കോമ്പൗണ്ടിൽ നിന്ന് എലമെന്റ്സിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ ഇലക്ട്രിസിറ്റി കടത്തിവിട്ടുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തിയപ്പോൾ ഈ ഒരു ഉദാഹരണം ഞാൻ പറയാം. സോഡിയം ക്ലോറൈഡ്, നമുക്ക് വീട്ടിൽ ഉപ്പെന്ന് പറയുന്ന സാധനം നമ്മുടെ വീട്ടിൽ നമുക്ക് പരിചയമുള്ള എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം. സോഡിയം ക്ലോറൈഡ് എങ്ങനെയാണ് ഫോം ചെയ്തേക്കുന്നത്? സോഡിയം ആറ്റം കമ്പൈൻ വിത്ത് ക്ലോറിനും സോഡിയോടെ കമ്പൈൻ ചെയ്ത് ഇത് നമ്മുടെ കയ്യിലെടുത്ത് വെച്ച് ഈ സോഡിയം ആറ്റത്തെയും ക്ലോറിൻ ആറ്റത്തെയും നമുക്ക് അല്ലാതെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ? അത് സെപ്പറേറ്റ് ചുമ്മാ എടുത്ത് നമുക്ക് സെപ്പറേറ്റ് അല്ലാതെ ഏതെങ്കിലും മെതേഡിലൂടെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുമോ? പക്ഷെ പറ്റും. എങ്ങനെയാ? ഇലക്ട്രിസിറ്റി കടത്തിവിടുന്നത്. എങ്ങനെയാ ഇലക്ട്രിസിറ്റി കടത്തിവിടുന്നത്? ഇതിനെ സൊല്യൂഷൻ ആക്കുന്നു. സോഡിയം ക്ലോറൈഡ് ഉപ്പിനെ നമ്മൾ ജലത്തിൽ ലയിപ്പിച്ചിട്ട് അതിനെ ഒരു ലായനി രൂപത്തിലാക്കിയിട്ട് ഇലക്ട്രിസിറ്റി കടത്തിവിട്ട് സെപ്പറേറ്റ്, അതൊരു ഉദാഹരണമാണ്. സെപ്പറേറ്റ് അങ്ങനെ ഈ പാസ് ഇലക്ട്രിസിറ്റി ത്രൂ ലിക്വിഡ്സിലൂടെയാണ്. ഇതിന്റെയൊക്കെ സോഡിയം ക്ലോറൈഡ് ലിക്വിഡിലൂടെയാണ് നമ്മൾ ഇലക്ട്രിസിറ്റി കടത്തിവിട്ട് അതിനെ സോഡിയം ആറ്റവും ക്ലോറിൻ ആറ്റവുമായിട്ട് മാറ്റി. അതേപോലെ പൊട്ടാസ്യം, കാൽസ്യം, സ്റ്റോൺഷ്യം ധാരാളം എലമെന്റ്സിനെ അദ്ദേഹം അതിന്റെ കോമ്പൗണ്ട്സിൽ നിന്ന് സെപ്പറേറ്റ് ബൈ പാസിംഗ് ഇലക്ട്രിസിറ്റി. ഹി ഡിസ്കവേർഡ് ദാറ്റ് ഇലക്ട്രിസിറ്റി ക്യാൻ ബി പാസ് ത്രൂ ലിക്വിഡ്സ്. അപ്പോൾ അവിടെ നമ്മൾ വലിയൊരു കണ്ടെത്തലാണ് അദ്ദേഹത്തിന്. ഇലക്ട്രിസിറ്റി ലിക്വിഡ്സിലൂടെ പാസ് ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹം കണ്ടെത്തി. അതുവരെ പൊതുവെ പറഞ്ഞത് സോളിഡിലൂടെ ഒക്കെ പാസ് ചെയ്യും. കാര്യം കോപ്പർ ഇലക്ട്രിസിറ്റിയെ കടത്തി വിടുന്നു, അയൺ, അലൂമിനിയം, മഗ്നീഷ്യം എല്ലാം ഇലക്ട്രിസിറ്റിയെ കടത്തി വിടുന്നു. പക്ഷെ ലിക്വിഡ്സ് ഇലക്ട്രിസിറ്റി അന്ന് വരെ അതൊരു അറിവില്ലായിരുന്നു. ലിക്വിഡ്സിലൂടെ, ദ്രാവകത്തിലൂടെ ഇലക്ട്രിസിറ്റി കടന്നു പോകുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഹംഫ്രി ഡേവി ഐസൊലേറ്റഡ് many elements from compound by passing electricity. He discovered that liquids conduct electricity. So he established there are two types of charges. Sir Humphrey Davy, he established the positive and negative. There are two types of charges, that is positive and negative charge. രണ്ട് ചാർജ് ഉണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. ഇതിന് ഏറ്റവും വലിയ കണ്ടെത്തലായിരുന്നു. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അടുത്തൊരു സയന്റിസ്റ്റ് ആണ് മൈക്കിൾ ഫാരഡേ. മൈക്കിൾ ഫാരഡേ എന്ന് മനസ്സിൽ ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലോർമ്മോ? മൈക്കിൾ ഫാരഡേ is the father of electricity, അല്ലെ? വൈദ്യുതിയുടെ പിതാവ്. He also conducted experiments by passing electricity through liquids and he also separated many elements from compounds. ഉദാഹരണം പറഞ്ഞാൽ വാട്ടർ ഫോം ചെയ്യുന്നത് ഹൈഡ്രജനും ഓക്സിജനും കൂടെ ചേർന്ന, നമുക്ക് അത്ഭുതം തോന്നും. ഹൈഡ്രജനോ വാട്ടർ എന്ന് പറഞ്ഞാൽ ഒരു ലിക്വിഡ്, ഒരു ദ്രാവം. അതിന്റെ കമ്പോണന്റ് എന്ന് പറയുന്ന ഹൈഡ്രജൻ ഗ്യാസും ഓക്സിജൻ ഗ്യാസും, രണ്ട് ഗ്യാസസുകൾ ചേർന്നിട്ടാണ് വാട്ടർ എന്ന കോമ്പൗണ്ട് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിനെ ഇപ്പൊ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും അതിനകത്ത് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടെന്ന്? എങ്ങനെ സെപ്പറേറ്റ്? അതിനെ ഇലക്ട്രിസിറ്റി കടത്തി വിട്ടിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്തു. അങ്ങനെയല്ല, അദ്ദേഹം അത് നടത്തുന്ന മൈക്കിൾ ഫാരഡേ എന്ന സയന്റിസ്റ്റ് ആണ്. പ്രോസസ് ഈസ് കോൾഡ് ഇലക്ട്രോളിസിസ്. അത് നിങ്ങൾ 8ാം ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇലക്ട്രോളിസിസ്, ഹൈഡ്രജൻ ഓക്സിജനെ ഹൈഡ്രജൻ ആൻഡ് ഓക്സിജൻ സെപ്പറേറ്റഡ് ഫ്രം വാട്ടർ. അപ്പം മൈക്കിൾ ഫാരഡേ ലോ ഓഫ് ഇലക്ട്രോളിസിസ് ആണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഡിസ്കവറി എന്ന് പറയുന്നത്. അതാണ്. പിന്നീട് നമ്മൾ പല നിങ്ങൾക്ക് എക്സ്ട്രാ റീഡിംഗ് എന്ന് പറഞ്ഞ് കുറേ സയന്റിസ്റ്റിന്റെ ഡിസ്കവറീസും അവരുടെ ഒബ്സർവേഷനും ഒക്കെ പറയുന്നുണ്ട്. അതിൽ 1-2 പ്രധാനം നിങ്ങളുടെ അധിക വായനയ്ക്കുള്ളതാണ്. എന്നാൽ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സയന്റിസ്റ്റാണ് ഹെൻറിച്ച് ഗേഴ്സ്ലിയർ. ഹെൻറിച്ച് ഗേഴ്സ്ലിയർ എന്ന സയന്റിസ്റ്റ് ഒരു ജർമ്മൻ സയന്റിസ്റ്റ് ആണ്. അദ്ദേഹത്തിന്റെ ഒരു ഇൻവെൻഷൻ എന്ന് പറഞ്ഞാൽ ഹി ഇൻവെന്റഡ് ഡിസ്ചാർജ് ട്യൂബ്.
ഡിസ്ചാർജ് ട്യൂബ് എന്ന് പറഞ്ഞ അതിന്റെ പിക്ചർ നിങ്ങൾക്ക് കാണാം, ഒരു ഗ്ലാസ് ട്യൂബാണ്. അതിലേക്ക് ഇലക്ട്രിസിറ്റി കടത്തി വിടുന്നു. ആ ഗ്ലാസ് ട്യൂബിനകത്ത് വാക്യൂം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി എയർ മാറ്റി കുറച്ച് ഗ്യാസ് അതിനകത്തിൽ ഫില്ല് ചെയ്തിരിക്കും. വാക്യൂം കംപ്ലീറ്റ് ആയിട്ട് ഗ്യാസിനെ റിമൂവ് ചെയ്തില്ല, വളരെ ലോ പ്രഷറിൽ ഗ്യാസ് ഫില്ല് ചെയ്തിരിക്കുന്നു. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്തു? ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും. അതാണ് ഡിസ്ചാർജ് ട്യൂബ്. ഇലക്ട്രിസിറ്റി അവിടെ അദ്ദേഹം ഹെൻറിഷ് ഗേസ്ലിയർ കണ്ടെത്തിയത് ഇലക്ട്രിസിറ്റി ക്യാൻ ബി പാസ് ത്രൂ ഗ്യാസസിലൂടെ ഇലക്ട്രിസിറ്റി കടത്തിവിടാൻ പോലെ ഗ്യാസ് ഇലക്ട്രിസിറ്റിയെ കടത്തിവിടുന്ന എന്നൊരു തത്വമാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഇൻവെന്റഡ് ഡിസ്ചാർജ് ട്യൂബ്. ഇമ്പോർട്ടന്റ് ഡിസ്കവറി ഓഫ് ഹെൻറിഷ് ഗേസ്ലിയർ, ഹിസ് ഇൻവെൻഷൻ ഓഫ് ഡിസ്ചാർജ് ട്യൂബ് ഗ്ലാസ് ട്യൂബാണ്. അതിലേക്ക് ലോ പ്രഷർ ഗ്യാസ് ഫില്ല് ചെയ്തിട്ട് അതിലേക്ക് ഇലക്ട്രിസിറ്റി കടത്തിവിടും. അപ്പോൾ ഇതിന്റെ ഒരു ഇമ്പോർട്ടന്റ് ഡിസ്കവറി എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി ക്യാൻ ബി പാസ് ത്രൂ ഗ്യാസസും ഇലക്ട്രിസിറ്റിയെ കടത്തിവിടുന്നുണ്ട്. ഇതുവരെ ലിക്വിഡ്സ് ആയിരുന്നു, ഇപ്പൊ പറഞ്ഞ എന്താ? ഗ്യാസസ്. നെക്സ്റ്റ് സയന്റിസ്റ്റ് ജൂലിയസ് പ്ലെക്കർ. He also invented that when the discharge tube is filled with gas at low pressure, when electricity is passed through it, a glow of light can be seen inside the glass tube. അപ്പോൾ ഇലക്ട്രിസിറ്റി ലോ പ്രഷറിൽ ഗ്യാസ് നിറച്ച ഒരു ഗ്ലാസ് ട്യൂബ് അതിലേക്ക് ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്ത് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പോഴത്തേക്കിന് അവിടെ ലൈറ്റിന്റെ ഒരു ഗ്ലോ, ഒരു പ്രകാശം കടന്നു പോകുന്നതായിട്ടൊരു ഫീലിംഗ് ഒന്ന് തോന്നി. അത് കാണാം, നന്നായിട്ട് ആ ഡിസ്ചാർജ് ട്യൂബ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ലൈറ്റിന്റെ ഒരു ഫ്ലോ. അതാണ് അദ്ദേഹത്തിന് ജൂലിയസ് പ്ലെക്കർ ഇതെല്ലാം കണ്ടെത്തിയ സെയിം ഒരേ കാര്യം തന്നെയാണ്. When a magnet is brought near the discharge ട്യൂബിന് അടുത്തേക്ക് ഒരു മാഗ്നറ്റ് കൊണ്ടപ്പോൾ ഈ ലൈറ്റ് ഗ്ലോ അട്രാക്റ്റഡ് ടുവേഴ്സ് ദ മാഗ്നറ്റ്, ഈ മാഗ്നറ്റിലേക്ക് എന്ത് ചെയ്തു? അട്രാക്റ്റഡ് ആയി. അതെല്ലാം പിന്നീട് നെക്സ്റ്റ് സയൻസ് ഇതേപോലെ ധാരാളം സയൻസ്, വില്യം ക്രൂക്സ്, ഹ്യൂജൻ ഗോൾസ്റ്റീൻ, ഇവരെല്ലാം കണ്ടക്റ്റഡ് എക്സ്പെരിമെന്റ്സ് യൂസിങ് ഡിസ്ചാർജ് ട്യൂബിന്റെ ഒരു മോഡിഫൈഡ് ഫോം ഉണ്ട്, കാഥോഡ് റേ ട്യൂബ് എന്ന് പറയും. ഡിസ്ചാർജ് ട്യൂബ് തന്നെ ഒരു മോഡിഫൈഡ് ഫോമാണ് കാഥോഡ് റേ ട്യൂബ്. അത് വെച്ചിട്ടാണ് ഈ വില്യം ക്രൂക്സ് അല്ലെങ്കിൽ ഹ്യൂജൻ ഗോൾസ്റ്റീൻ എന്നീ സയന്റിസ്റ്റുകൾ ഗ്യാസസിലൂടെ ഇലക്ട്രിസിറ്റിയെ പാസ് ചെയ്തത്. അപ്പോൾ ഇവരെല്ലാം കണ്ടെത്തിയ ഒരു കൺക്ലൂഷൻ, ഇത് കണ്ടെത്തിയ ഗ്ലോ ഓഫ് ലൈറ്റ് ക്യാൻ ബി സീൻ ത്രൂ ദ ഗ്യാസ്. ആ ഗ്യാസിലൂടെ ലൈറ്റ് കടന്നു പോകുന്നത് പോലെ ദേ കം ടു എ കൺക്ലൂഷൻ. അങ്ങനെ ഒരു കൺക്ലൂഷനിൽ എത്തിച്ചത് എങ്ങനെയാണ്? ആറ്റം ഈസ് മെയ്ഡ് അപ്പ് ഓഫ് വെരി മൈന്യൂട്ട് സബ് അറ്റോമിക് പാർട്ടിക്കിൾസ്. ആറ്റം എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് മനസ്സിലായി? വളരെ ചെറിയ സബ് അറ്റോമിക് പാർട്ടിക്കിൾസ്. ആറ്റത്തിനുള്ളില് അതിനേക്കാൾ ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടെന്ന് അവർ കണ്ടെത്തി. ഇന്നടുത്ത ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ 2 സയൻറ്റിസ്റ്റുകളുടെ പിക്ചർ കാണിക്കുന്നു, സർ ഹംഫ്രി ഡേവി, മൈക്കിൾ ഫാരഡേ. ഇവരുടെ ശാസ്ത്ര ലോകത്തിന് ഇവർ നൽകിയ സംഭാവനകൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾ സയൻസ് ഡയറിയിൽ എഴുതി അതായത് ടീച്ചേഴ്സിനെ കാണിക്കുക. ബാക്കി കാര്യങ്ങൾ നെക്സ്റ്റ് ക്ലാസ്സിൽ. താങ്ക് യു.